നമസ്കാരം. തുഞ്ചൻ വിഷൻ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അറിവിന്റെ അക്ഷരം നുകരാൻ എത്തിയ കുരുന്നുകൾക്ക് ഉത്സവാന്തരീക്ഷത്തിൽ വരവേൽപ്പ്. സ്കൂൾ അധ്യയന വർഷത്തിന് തെളിഞ്ഞ അന്തരീക്ഷത്തിൽ തുടക്കം. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആദ്യഘട്ടമാണ് ET മുഹമ്മദ് ബഷീർ MP ഉദ്ഘാടനം ചെയ്തത്. താനൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് നിയുക്ത MLA വി അബ്ദുറഹിമാൻ. താനൂരിൽ സമഗ്ര വികസനം നടപ്പിലാക്കുമെന്നും MLA. സംസ്ഥാന മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ മികച്ച വിജയം നേടി പുറത്തൂർ സ്വദേശി ശ്രീഹരി ദിലീപ്. നാടിന് അഭിമാനമായി. വിശദമായ വാർത്തകളിലേക്ക്. നീണ്ട അവധിക്ക് വിട നൽകി. സ്കൂൾ അധ്യയന വർഷത്തിന് തുടക്കമായി. സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ ഉത്സവാന്തരീക്ഷത്തിൽ സ്വീകരിച്ച് പ്രവേശനോത്സവം നടത്തി. നീണ്ട 2 മാസത്തെ ഇടവേള കഴിഞ്ഞാണ് പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായത്. 1-ാം ക്ലാസ്സിൽ ആദ്യമായി എത്തുന്ന വിദ്യാർത്ഥികളെ മധുരപലഹാരങ്ങൾ നൽകിയും ബലൂണുകൾ നൽകിയുമാണ് സ്വീകരിച്ചത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ക്ലാസ്സുകളിലെത്തിയ കുരുന്നുകൾ കളിചിരികളുമായാണ് ക്ലാസ്സിൽ കയറിയത്. എന്നാൽ LKG ക്ലാസ്സിൽ മാതാവിൻ്റെ കൈപിടിച്ച് ചുണുങ്ങിയ കുരുന്നുകളും ഉണ്ടായിരുന്നു. 1-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് PTAയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തൃക്കണ്ടിയൂർ GMLP സ്കൂളിൽ പ്രവേശനോത്സവം ഉത്സവാന്തരീക്ഷത്തിൽ നടത്തി. തൃക്കണ്ടിയൂർ നായനാർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും നടത്തി. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൽപ്പകഞ്ചേരി GLP സ്കൂളിൽ ET മുഹമ്മദ് ബഷീർ MP നിർവഹിച്ചു. കാലത്ത് 10 മണിയോടെ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ പ്രവേശനോത്സവ ഗാനത്തോടു കൂടിയാണ് ജില്ലാതല പ്രവേശനോത്സവത്തിന് കൽപ്പകഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിൽ തുടക്കമായത്. സ്കൂളിലെ അധ്യാപിക ഉഷയും സംഘവും നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് പ്രവേശനോത്സവ ഗാനം ആലപിച്ചത്. ഇതിനിടെ ചടങ്ങിന്റെ ഉദ്ഘാടനത്തിനെത്തിയ MP ET മുഹമ്മദ് ബഷീറിനെയും മറ്റ് ജനപ്രതിനിധികളെയും ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുരുന്നുകൾ വേദിയിലേക്ക് ആനയിച്ചു. വേദിയിലെത്തിയ MP നിയുക്ത MLA ആദ്യമായി അക്ഷരമറ്റത്തെത്തിയ കുരുന്നുകൾക്ക് പൂച്ചെണ്ട് നൽകി അനുമോദിച്ചു. ഇത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി മാറി. ശേഷമാണ് ജനപ്രതിനിധികൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് നീങ്ങിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി KT ജലീലിന്റെ അഭാവത്തിൽ ET മുഹമ്മദ് ബഷീർ MP ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ പഠന സൗകര്യം വളരെ വിപുലമാണെന്നും അത് പ്രയോജനപ്പെടുത്താൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തയ്യാറാകണമെന്നും ET ആവശ്യപ്പെട്ടു. ഇപ്പൊ നമ്മളിങ്ങനെയൊക്കെ പ്രസംഗിച്ച് നിൽക്കുന്നോണ്ട് കുറച്ച് നിൽക്കുകയാണ് അങ്ങനെ ഒതുങ്ങിയിട്ട്. അല്ലെങ്കിൽ പൂമ്പാറ്റകളെ പോലെ ഇവിടെ എല്ലാം തുള്ളി കഴിച്ച് നടക്കുമായി. അങ്ങനെയാണ് നമ്മളെല്ലാം കൂടി അവരെ സ്വീകരിച്ചത്. എല്ലാ കുട്ടികളുടെയും കയ്യിൽ പൂച്ചെണ്ടുകളുണ്ട്. അവർ ചിരിക്കുന്നു, കഴിക്കുന്നു, കുശലം പറയുന്നു. ഇതിൻ്റെ ആശയം അത് തന്നെയാണ്. പഠനം പാൽപ്പായസം പോലെയാക്കുക. ലേണിംഗ് ബൈ ഡൂയിങ്, ലേണിംഗ് ബൈ പ്ലേയിങ് എന്നീ കോൺസെപ്റ്റുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പഠിപ്പ് ശരിക്കും അവർക്ക് ആസ്വാദകരമാവണം. കളിയിലൂടെ, പ്രവർത്തനത്തിലൂടെ അവർ പഠിക്കണം. പണ്ടങ്ങനെയായിരുന്നില്ല. മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ പുരോഗതി എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് പൂർണ്ണരൂപത്തിൽ എത്തിക്കാൻ കഴിഞ്ഞതെന്നും MP പറഞ്ഞു. നിയുക്ത MLA സി മമ്മൂട്ടി അധ്യക്ഷനായിരുന്നു. പാഠപുസ്തകങ്ങളുടെ വിതരണം നിയുക്ത MLA ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. ഉപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന പുൽപ്പാടനും സ്കൂൾ കിറ്റ് വിതരണം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദവനാട് മുഹമ്മദ് കുട്ടിയും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AP ഉണ്ണികൃഷ്ണൻ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N കുഞ്ഞാപ്പു, വളവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP സാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗം വെട്ടം മാലിക്കോയ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CP ജുബൈരിയ തുടങ്ങി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. ന്യൂസ് ബ്യൂറോ, പുത്തനത്താണി. BP അങ്ങാടി GVHSS പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CP ബാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു. CH ബഷീർ അധ്യക്ഷനായി.
യൂണിഫോം വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ബിന്ദു നിർവഹിച്ചു. ഉമ്മർ എടപ്പറ്റ, പി ടി ഷെഫീഖ്, പി ശാരദ, പി എം രാജീവ്, സക്കീന, അബ്ദുൽ ഷുക്കൂർ, ഇന്ദിര എന്നിവർ സംസാരിച്ചു. സെറീന സ്വാഗതവും മുരളി മംഗലശ്ശേരി നന്ദിയും പറഞ്ഞു. ആത്മാർത്ഥമായ സേവനം നടത്തിയ ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപക സമൂഹത്തെ ഞാൻ തലക്കടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മർ മാസ്റ്റർ എച്ച് എം, അദ്ദേഹത്തിന്റെ നേതൃത്വ പാഠവും വളരെ വലുതാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മിച്ച ബുക്കിംഗ് ഓഫീസിന്റെയും വിശ്രമഹാളിന്റെയും ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എം പി നിർവഹിച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ സി മമ്മൂട്ടി എം എൽ എ അധ്യക്ഷനായി, നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ നരേഷ് ലാൽവാനി എന്നിവർ സംബന്ധിച്ചു. 1.95 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയതായി ഇ ടി മുഹമ്മദ് ബഷീർ എം പി അറിയിച്ചു. അടുത്ത ഘട്ടത്തിൽ 3 നിലകളോടുകൂടിയ വിശ്രമ മുറികൾ നിർമ്മിക്കും. 76.77 ലക്ഷം രൂപ ചെലവിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ പദ്ധതി തയ്യാറായതായും, റെയിൽവേ സ്റ്റേഷനിൽ എസ്കലേറ്റർ നിർമ്മിക്കാൻ ശുപാർശ നൽകിയതായും ഇ ടി മുഹമ്മദ് ബഷീർ എം പി പറഞ്ഞു. ഇതിന്റെ പ്രപ്പോസൽ ഇപ്പോൾ വെട്ടത്ത് സി പി എം പ്രവർത്തകന്റെ ഓട്ടോറിക്ഷ തീയിട്ട് നശിപ്പിച്ചു. തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വെട്ടത്ത് സി പി എം പ്രവർത്തകന്റെ ഓട്ടോറിക്ഷ തീയിട്ട് നശിപ്പിച്ചു. വെട്ടം കക്കയം കൊയപ്പയിൽ പ്രഭാകരന്റെ മകൻ സജീവിന്റെ ഓട്ടോറിക്ഷയാണ് അഗ്നിക്കിരയാക്കിയത്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30 ഓട്ടോറിക്ഷ കത്തി നശിച്ചത്. RSS പ്രവർത്തകരാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസിൽ പരാതി നൽകി. വിവരത്തെ തുടർന്ന് തിരൂർ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അക്രമികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്നലെ രാത്രി 1:30 മണിയായിക്കാണ് വന്നിട്ട് പെട്രോൾ ഒഴിച്ച് കൊടുത്താണ് തീ കൊടുത്താണ്. ആ കുട്ടികൾക്ക് സുഖജാത്തതിൻ്റെ പേരിൽ പനി പിടിച്ചിട്ട് ഭാര്യയും മക്കളും കൂടി കിടന്ന് കെട്ടി വരുമ്പോൾ അവരെങ്ങനെയാണ് പോയി വിളിച്ചോണ്ടി കണ്ടപ്പോൾ അവർ പറഞ്ഞു നോക്കിയപ്പോൾ വണ്ടി എത്രതാണ് കണ്ടത്. ഇത് രാഷ്ട്രീയ വിരോധമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് അജണ്ട ആക്കിയിട്ട് മാത്രം കൊണ്ടുനടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇത് ഒരു തുള്ളി മാത്രമല്ല, ഇപ്പോൾ 2-3 സ്ഥലത്തായി ഇപ്പം നമ്മളെ ഈ ഭാഗങ്ങളിൽ തന്നെ കാണുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു കർശനമായ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇനിയത് എവിടേക്ക് എടുക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസുകളിലെ കോർ ബാങ്കിംഗ് സംവിധാനം മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മഹിളകൾ പോസ്റ്റ് ഓഫീസ് ധർണ നടത്തി. തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രവല്ലി അധ്യക്ഷയായി. NFPE ഭാരവാഹി സുധീർ, ദേശീയ സമ്പാദ്യ പദ്ധതി ഏജൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശോഭാ പ്രഭാകർ, സതീദേവി, സെൽമാബായ്, രമാ ശശിധരൻ എന്നിവർ സംസാരിച്ചു. ഇവരുടെ ഗ്രീവൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വിചാരിക്കുകയാണ്. ഇവരെ മഹിളാ പ്രധാന ഏജന്റുമാർ എന്നുള്ള നിലയിൽ പോസ്റ്റ് ഓഫീസിലെ കോർ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കളക്ഷൻ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ കോർ ബാങ്കിങ് ഇവിടെ വന്നപ്പോൾ പോസ്റ്റ് ഓഫീസിൽ വന്നപ്പോൾ എന്തുണ്ടായിരുന്നു വെച്ചാൽ അതിനുള്ള സൗകര്യം ടെക്നിക്കലായിട്ട് സപ്പോർട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പൈസ അത് കൊണ്ട് ഇടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സെർവർ അടക്കമുള്ള സംഗതികൾ വികസിപ്പിച്ചിട്ട് ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ട് കൂടി വന്നെങ്കിലേ കോർ ബാങ്കിങ് വിജയിക്കുള്ളൂ പൂർണ്ണമായിട്ട്. തിരൂർ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ ബൈത്തുറഹ്മ ചേരുരാൽ പൊറ്റാരത്ത് സെയ്തലവിക്ക് സമർപ്പിച്ചു. തിരൂർ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി തിരുനാവായ പഞ്ചായത്തിലെ ചേരുരാൽ പരിയാരത്ത് സെയ്തലവിക്ക് നിർമ്മിച്ചു നൽകിയ ബൈത്തുറഹ്മയുടെ താക്കോൽദാനം കേരള വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് സെയ്ദ് റഷീദ് അലി ഷിയാബ് തങ്ങൾ നിർവഹിച്ചു. പുത്തനത്താണിയിൽ നടന്ന ചടങ്ങിൽ പി സെയ്ദ് അലി മാസർ അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എം പി, MLA മാരായ സി മമ്മൂട്ടി, അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, കുറുക്കോളി മൊയ്തീൻ, സി മുഹമ്മദ് അലി, ആദവനാട് മുഹമ്മദ് കുട്ടി, ഫൈസൽ എടശ്ശേരി, പി ഇസ്മായിൽ, വി കെ ഫൈസൽ ബാബു, പി ഷംസു, എം പി മജീദ്, ടി വി അബുൽ മിഷൽ, എ കെ മുജീബ് റഹ്മാൻ, എ പി സബാഹ്, നാസർ ആയപ്പള്ളി, എ കെ സലാം, ഹാരിസ് പുത്തനത്താണി എന്നിവർ സംബന്ധിച്ചു. താനൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ രാഷ്ട്രീയ പ്രവർത്തകരും പൊതുജനങ്ങളും സഹകരിക്കണമെന്ന് നിയുക്ത MLA വി അബ്ദുറഹിമാൻ. തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു താനൂർ നിയുക്ത MLA വി അബ്ദുറഹിമാൻ. താനൂരിലെ തീരദേശത്ത് അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അക്രമങ്ങൾ നടന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടന്നുവെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മികച്ച വിജയം ഉണ്ടായതിനെ തുടർന്ന് ചില രാഷ്ട്രീയ കക്ഷികൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. നന്ദി പ്രകടനം നടത്തുന്ന റാലികൾക്ക് നേരെ 2 തവണ ആക്രമണം നടന്നു. 6 കാറുകൾ തകർത്തു. നിരവധി പേർക്ക് പരിക്കേറ്റു.
ലീഗ് നേതൃത്വം ആസൂത്രിതമായാണ് ആക്രമണം നടത്തുന്നത്. ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുമ്പോൾ ലീഗ് നേതാക്കളടക്കം അക്രമങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. സ്ഥലം എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഏകപക്ഷീയമായാണ് പ്രവർത്തിക്കുന്നത്. അക്രമം നടന്ന പ്രദേശത്ത് എം പി സന്ദർശിച്ചപ്പോൾ ലീഗ് പ്രവർത്തകരെ മാത്രമാണ് സന്ദർശിച്ചത്. അക്രമികൾക്ക് പ്രോത്സാഹനം നൽകുകയാണ് എം പി അടക്കമുള്ളവർ ചെയ്യുന്നത്. അക്രമം ഭയന്ന് മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവർ അക്രമം ഭയന്നാണ് രാത്രി കഴിച്ചുകൂട്ടുന്നത്. അക്രമ പ്രവർത്തനങ്ങൾക്ക് എതിരെ പോലീസ് ശക്തമായ നടപടിയെടുക്കണം. ജനങ്ങളുടെ വിശ്വാസം നേടുന്ന നടപടികളാണ് പോലീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് വി അബ്ദുറഹിമാൻ കൂട്ടിച്ചേർത്തു. താനൂരിന്റെ വികസനത്തിനായി സമഗ്ര മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതെന്നും കുടിവെള്ളം, ആരോഗ്യമേഖല, ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ വികസനം എന്നിവയ്ക്ക് മുൻഗണന നൽകുമെന്നും വി അബ്ദുറഹിമാൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി പി എം ഏരിയ സെക്രട്ടറി ഇ ജയൻ പങ്കെടുത്തു. അതിനുശേഷവും കുറെ ദിവസങ്ങൾ നമ്മൾ യാതൊരു അക്രമം പ്രവർത്തനം ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇടക്കാലത്തായിട്ട് ചില രാഷ്ട്രീയ കക്ഷികൾ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് നമുക്ക് അറിയുന്നത്. കാരണം സമാധാന അന്തരീക്ഷം ഉണ്ടായിരുന്ന ഒരു പ്രദേശം അക്രമ രാഷ്ട്രീയത്തിന് തിരിയുന്നോ എന്ന സംശയം. കാരണം എൽ ഡി എഫിൻ്റെ ജാഥകൾ നടക്കുമ്പോൾ നിരന്തരമായി രണ്ടോ മൂന്നോ പ്രാവശ്യം കല്ലേറുകളുണ്ടായപ്പോൾ സി പി എം അടക്കമുള്ള ഇടതുപക്ഷ കക്ഷികൾ അതിനെ സമാധാനം വരട്ടെ, അതിന് പരാതികളൊന്നും കൊടുക്കാതിരിക്കുകയും അതിനെ പുറലോകത്ത് അറിയിക്കാതെ ചെറിയ പ്രശ്നങ്ങളായി കാണുകയും ചെയ്തു. കാരണം വെച്ചാൽ നമ്മൾ രണ്ട് സമയത്തായിട്ട് ജാഥകളെ അക്രമിച്ചു ശ്രീകിൻ്റെ പ്രവൃത്തി. രണ്ടാമത്തെ അക്രമത്തിൽ ഏകദേശം ആറോളം കാറുകൾക്ക് തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ജില്ലകൾ പൊട്ടി ഒരുപാട് പ്രവർത്തകർക്ക് കയ്യിലുണ്ടാകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നേതൃത്വത്തോട് അവർ ബന്ധപ്പെട്ടപ്പോൾ ജയനടക്കമുള്ള ആളുകൾ പറഞ്ഞത് നമുക്ക് വേണ്ടത് തീരദേശ സമാധാനമാണ്, അതിനുവേണ്ടി ഇത്തരം കേസുകൾ കുത്തിപ്പോകണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ആരോട് പരാതിപ്പെടാൻ പോയി. അതിനുശേഷമാണ് അവസാനമായിട്ട് തീരദേശ നന്ദി പ്രകടനം നടത്തുന്ന പ്രകടനത്തിൽ വീണ്ടും അവർ അക്രമിക്കുകയും ആ അക്രമത്തിൽ സ്വാഭാവികമായിട്ടും നിരന്തരമായി ഉണ്ടാകുന്ന 60 ശേഷം ജയിച്ചു വരിക ഒരു മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടും ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം ഉണ്ടാകും, സ്വാഭാവികമാണ്. അത് മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് മനസ്സിലാവും. തിരിച്ച് ആ സമയത്ത് വൈകാരികമായിട്ട് ഒരു പ്രതികരണം പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗത്തുണ്ടായി എന്നുള്ളത് സത്യം. പക്ഷെ അതിനെല്ലാം കവച്ചിരിക്കുന്ന രീതിയിലാണ് പിന്നീട് സുദീപിൻ്റെ ഭാഗത്ത് വളരെ ആസൂത്രിതമായിട്ടുള്ള അക്രമങ്ങളാണ് ഇപ്പോൾ തീരദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ അധ്യയന വർഷത്തിന് ബുധനാഴ്ച തുടക്കം കുറിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ എണ്ണക്കൂടുതൽ കുട്ടികളുടെ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് തിരൂർ ജി എം യു പി സ്കൂൾ. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികളാണ് ഇത്തവണയും ഇവിടെ പ്രവേശനം നേടിയത്. തിരൂർ നഗരത്തിലെ പ്രമുഖ സ്കൂളായ തിരൂർ ജി എം യു പി സ്കൂളിൽ ഇത്തവണ 839 കുട്ടികളാണ് പ്രവേശനം നേടിയത്. എന്നാൽ എൽ പി വിഭാഗത്തിൽ 8 യു പി വിഭാഗത്തിൽ 10 ഡിവിഷനുകൾ മാത്രമാണ് നിലവിലുള്ളത്. 7 ക്ലാസ്സിൽ 2 ഡിവിഷനുകളിലായി 173 കുട്ടികളാണുള്ളത്. മറ്റു ക്ലാസ്സുകളിലും ഇത്തരത്തിൽ കുട്ടികളുടെ വൻ വർധനവാണ് ഉണ്ടായത്. 2 വർക്കിംഗ് അറേഞ്ച്മെൻ്റ് അടക്കം 17 അധ്യാപകരാണ് ഉള്ളത്. ഇതിൽ ഒരാൾ ആഴ്ചയിൽ 2 ദിവസം മാത്രം ജോലിയുള്ള ക്ലബ്ഡ് ടീച്ചറാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിലും വിദ്യാർത്ഥി പെരുപ്പം മൂലം ക്ലാസുകൾ കടുത്ത പ്രതിസന്ധിയിലായിരുന്നു. പ്രശ്നം രൂക്ഷമായപ്പോൾ സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ താൽക്കാലിക അധ്യാപകരെ നിയമിച്ച് താൽക്കാലിക പരിഹാരം കാണുകയായിരുന്നു. കൂടുതൽ ഡിവിഷനുകളും അധ്യാപകരെയും നിയമിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുകയും വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിനും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് 7 അധ്യാപകരെ സ്കൂളിലേക്ക് അനുവദിച്ചുവെങ്കിലും നിയമനം നടന്നില്ല. മറ്റു സ്കൂളുകളിൽ 1:45 എന്ന അനുപാതത്തിൽ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുമ്പോൾ തിരൂർ ജി എം യു പി സ്കൂളിൽ ഇത് 1:90 മാറുന്നുവെന്നാണ് ദുര്യോഗം. കൂടുതൽ ഡിവിഷനുകൾ അനുവദിച്ച് സ്കൂളിലെ പഠനാന്തരീക്ഷം സൗകര്യപ്രദമാക്കണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. തൃശൂർ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തേൻവരിക്ക മാമ്പഴമേളയ്ക്ക് തിരൂരിൽ തുടക്കം. തൃശൂർ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തേൻവരിക്ക മാമ്പഴമേളയ്ക്ക് ബുധനാഴ്ച തിരൂരിൽ തുടക്കം കുറിച്ചു. തിരൂർ ടൗൺ ഹാളിൽ നടന്ന മേള സീമാമുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എസ് ഗിരീഷ് അധ്യക്ഷനായി. നാടൻ മാമ്പഴങ്ങൾക്ക് പുറമെ ടർക്കി, സിംഗപ്പൂർ, യു എസ് എ, ശ്രീലങ്ക, ചൈന, ആഫ്രിക്ക തുടങ്ങിയ 80 പരം ഇനങ്ങളാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദേശികളായ ജൂസർ, ജഹാംഗീർ, ബദാമി, ഹുദാദത്ത് തുടങ്ങിയ ഇനങ്ങൾ മേളയ്ക്ക് മാറ്റുകൂട്ടുകയും
മാമ്പഴങ്ങൾക്ക് പുറമെ തേൻവരിക്ക ചക്കകളും ചക്ക വരട്ടിയതും ചക്ക അടക്കം മാമ്പഴ പായസവും മറ്റു ചക്ക ഉൽപ്പന്നങ്ങളും മേളയിൽ ഉണ്ടായിരിക്കുമെന്ന് മേള കോർഡിനേറ്റർ ലാസർ ജോൺ ഉണ്ണി അറിയിച്ചു. കേരളീയരുടെ എല്ലാ വീടുകളിലും ഒരു മാവിൻ്റെ തൈ നട്ടെങ്കിലും നമ്മൾ രണ്ട് കാലങ്ങളിൽ ആഘോഷിക്കാറുണ്ട്. എല്ലാവർക്കും പറിച്ച് കടിച്ചു തിന്നാനും മാമ്പഴം അത് പൂത്ത് ചെറിയ ഉണ്ണിമാവിയാകുമ്പോൾ തന്നെ അതിൻ്റെ ഉപയോഗം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആദ്യം ഉപ്പിലിട്ടും കുട്ടികൾ ഉപ്പ് ചേർത്തും ഒക്കെ കഴിക്കുന്ന ഒരു മാമ്പഴക്കാലം തന്നെ നമുക്ക് ഒരുപാട് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളുടെ ഹരമായിരുന്നു. അപ്പോൾ അത് കാണാനില്ല. ഇപ്പോൾ നമ്മൾ വീണ്ടും ഈ രംഗത്ത് കൂടുതൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് എല്ലാ ഇനങ്ങളും മാമ്പഴങ്ങൾ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആലത്തിയൂർ പൂഴിങ്കുന്നിൽ ഓട്ടോറിക്ഷ സാമൂഹ്യ വിരുദ്ധർ തകർത്തു. 15,000 രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഉടമ. പകരിപ്പറമ്പിൽ വാസുവിന്റെ മകൻ സതീഷിന്റെ ഉടമസ്ഥയിലുള്ള ഓട്ടോറിക്ഷയാണ് സാമൂഹ്യ വിരുദ്ധർ തകർത്തത്. ബുധനാഴ്ച രാത്രിയിലാണ് ആക്രമണം നടന്നത്. ഓട്ടോറിക്ഷയുടെ വുഡ്, സീറ്റി എന്നിവ ആയുധം ഉപയോഗിച്ച് കീറി നശിപ്പിക്കുകയും ചെയ്തു. വുഡ് പൂർണ്ണമായി നശിച്ചു. 15,000 രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. തിരൂർ പോലീസിൽ പരാതി നൽകി. ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വണ്ടി നശിപ്പിച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടിരുന്നു. ഇതിന് മുന്നേ ഇതേമാതിരി കള്ളക്കേസിൽ നമ്മളെ KG സെൻറ്റർ കത്തിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കള്ളക്കേസ് കുടിക്കുക നമ്മളെ പിന്നെ വണ്ടി ഇതേമാതിരി അന്ന് ഇത് ഈ വണ്ടി നശിപ്പിച്ചായിരുന്നു. ആ കേസിൽ കുടിക്കുക നമ്മൾ വന്ന് സ്വീപ്പായി. ഇപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ പണിയെടുക്കണ ഞാൻ തേങ്ങടാനാ പോക്ക് ആ 7 വരെ ചവിട്ടി മുറിച്ച് നമുക്ക് പണിക്ക് പോകാൻ പറ്റാത്ത കണ്ടീഷനാണ് കേച്ചിരുന്നു. ഇവിടെ നാട്ടിൽ നമ്മൾ പണിക്ക് പോകാൻ പറ്റാത്തൊരു അന്തരീക്ഷമായിട്ട് അവിടെ വണ്ടി ആദ്യം ഇട്ടിരുന്നോടത്ത് നിന്ന് നമ്മൾ മാറ്റിയിട്ട് കുറച്ചിപ്പുറത്തേക്ക് മാമൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു പറമ്പിൽ പായ കിട്ടിയിട്ട് ഞാൻ ഷെട്ടിൽ നിർത്തലാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അങ്ങനെ കുത്തി കീറി തിരിച്ച് നാശമാക്കിയിട്ടുണ്ട്. സംസ്ഥാന മെഡിക്കൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടി പുറത്തൂർ ശ്രീഹരി ദിലീപ് നാടിൻ്റെ അഭിമാനമായി. പുറത്തൂർ കാവിലക്കാട് ഇന്ദീവരത്തിലെ അധ്യാപക ദമ്പതികളുടെ മകനായ ശ്രീഹരി ദിലീപ് 225 റാങ്ക് നേടിയാണ് മെഡിക്കൽ പ്രവേശനത്തിന് അർഹനായത്. 6 മുതൽ SSLC വരെ നവോദയ സ്കൂളിലും തുടർന്ന് ഹയർ സെക്കൻഡറി തിരൂർ ഫാത്തിമാദ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് പഠനം നടത്തിയത്. തുടർന്ന് ബ്രില്യൻറിൽ എൻട്രൻസ് പരിശീലനം നേടി. പൂഴിങ്കുന്ന് AMLP സ്കൂളിലെ അധ്യാപകൻ ദിലീപ് കുമാറിൻ്റെയും പുറത്തൂർ GUP സ്കൂളിലെ ബിന്ദുവിൻ്റെയും മകനാണ്. സഹോദരൻ ആദിത്യ ദിലീപ് നവോദയ വിദ്യാർത്ഥിയാണ്. എൻട്രൻസിലെ ഈ റാങ്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സപ്പോർട്ടും പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും കാരണമാണ് കുഴപ്പമില്ലാത്തൊരു റാങ്ക് കിട്ടാൻ കാരണം. ഇതിന് അമ്മേനോടും അച്ഛനോടും ദൈവത്തോടും എല്ലാവരോടും വളരെയധികം കടപ്പെട്ടി. തിരൂർ നഗരസഭ പദ്ധതി രൂപീകരണ ആദ്യ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ടൗൺ ഹാളിൽ നടന്നു. യോഗത്തിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നാജിറ അഷ്റഫ് അധ്യക്ഷം വഹിച്ചു. യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എസ് ഗിരീഷ് നഗരസഭയുടെ വികസന കാഴ്ചപ്പാട് യോഗത്തിൽ അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, പൗരപ്രമുഖർ, രാഷ്ട്രീയ പ്രതിനിധികൾ, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞുമൊയ്തീൻ എന്ന കൽപ്പബാവ 2015-16 വർഷത്തെ പദ്ധതിയും റിപ്പോർട്ടും 2016-17 വർഷത്തെ പദ്ധതി വകയിരുത്തലുകളും യോഗത്തിൽ അവതരിപ്പിച്ചു. വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ഉദ്യോഗം വിപുലമായ രീതിയിലാണ് ഇന്ന് ടൗൺ ഹാളിൽ നടന്നിട്ടുള്ളത്. നഗരസഭയെ ബാധിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അവതരിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ പരിപാടിയുടെ സംഘാടനം. നല്ല രീതിയിൽ നല്ല നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. വരാനിരിക്കുന്ന ഒരു വർഷത്തെ വിവിധ പ്രോജക്റ്റുകളെ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് പദ്ധതിയാക്കി സമയബന്ധിതമായും അതുപോലെ തന്നെ ആത്മബന്ധിതമായും ഈ പരിപാടികൾ നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് നഗരസഭ നേതൃത്വം നൽകും. പച്ചക്കറി വികസന പദ്ധതി പ്രകാരം തണ്ണിമത്തൻ വിളവെടുപ്പ് തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് M. കുഞ്ഞിബാവ നിർവഹിച്ചു. പച്ചക്കറി വികസന പദ്ധതി പ്രകാരം കാവുങ്ങൽ പറമ്പിൽ അബ്ദുറഹിമാൻ ഹാജിയുടെ പറമ്പിലെ തണ്ണിമത്തൻ വിളവെടുപ്പ് തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞിബാവ നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീ ബാപ്പുട്ടി, അഡ്വക്കേറ്റ് ഹംസ, വാർഡ് മെമ്പർ ഷെഫീഖ്, കൃഷി ഓഫീസർ അബ്ദുൽ മജീദ്, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ഫക്രുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. 15-16 വർഷത്തിലെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം നമ്മുടെ അബ്ദുറഹ്മാൻ ഹാജിയുടെ സ്ഥലത്ത്
സൂക്ഷ്മ ജലസേചനവും വളപ്രയോഗം എന്ന ഇനത്തില് ഒരു പ്രദർശന തോട്ടമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തുടക്കത്തില് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ലെങ്കിലും നമ്മള് തെരഞ്ഞെടുത്ത വിള എന്ന് പറയുന്നത് തണ്ണിമത്തനാണ്, അത് വാട്ടർ മെലാണ്. അത് സാധാരണഗതിയിൽ മണലുള്ള പറമ്പിൽ അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് വളരെ വിജയപ്രദമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും എന്ന ഒരു അനുമാനത്തിലാണ്, അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തില് അദ്ദേഹത്തിന് ഈ കൃഷി ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ഈശ്വരീയ വിശ്വാസ വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ബോധവൽക്കരണ ചിത്ര പ്രദർശനം നടത്തി. മെഡിറ്റേഷനിലൂടെ ആന്തരികാവായ ശക്തികളെ ഉണർത്തി മനസ്സിന്റെ മേലുള്ള നിയന്ത്രണം വീണ്ടെടുക്കാനുള്ള ടെൻഷൻ, പിരിമുറുക്കം തുടങ്ങിയവയാണ് ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയാണെന്ന് രാജയോഗ മെഡിറ്റേഷൻ 7 റോഡിൽ പ്രവർത്തിക്കുന്ന വിശ്വവിദ്യാലയം സൗജന്യമായാണ് ഇത് പഠിപ്പിക്കുന്നത്. പല ലഹരിക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ആധുനിക കാലഘട്ടത്തിലെ ലഹരികളായ ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗവും അതും ഒരു ആധുനികമായ ഒരു ലഹരിയാണ്. ആധുനികമായ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു ലഹരിയാണ്. പക്ഷെ മനുഷ്യൻ അറിയുന്നില്ല അതിനെ അടിമപ്പെട്ട് പോവാണെന്ന്. അപ്പൊ ആ ലഹരിക്കെല്ലാം നമ്മുടെ മനസ്സിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് സമയം നമ്മൾ ധ്യാനം അഭ്യസിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വേണ്ടിയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, മനസ്സിലേക്ക് മാനസികപരമായിട്ടുള്ള ശാന്തി അനുഭവിക്കാനും സുഖം അനുഭവിക്കാനും ആന്തരികമായ ശക്തികൾ ഉണർത്താനും എല്ലാം നമ്മൾ സഹായിക്കുന്ന ഒരു മെഡിറ്റേഷൻ, രാജയോഗ മെഡിറ്റേഷൻ. ചില അറിയിപ്പുകൾ. കെഎൻഎം തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റമലാനിനെ വലവേൽക്കാം എന്ന പ്രമേയത്തിൽ നടത്തപ്പെടുന്ന തസ്കിയത്ത് ക്ലാസ് വെള്ളി 7 മണിക്ക് തെക്കൻകുറ്റൂർ IEC ഓഡിറ്റോറിയത്തിൽ നടക്കും. സുലൈമാൻ സുബാഹി മുഖ്യപ്രഭാഷണം നടത്തും. തിരൂർ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹസംഗമം വ്യാഴം 4 മണിക്ക് ചേരുലാലിൽ നടക്കും. പ്രമുഖർ പങ്കെടുക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അറിവിന്റെ അക്ഷരം നുകരാൻ എത്തിയ കുരുന്നുകൾക്ക് ഉത്സവാന്തരീക്ഷത്തിൽ വരവേൽപ്പ്. സ്കൂൾ അധ്യയന വർഷത്തിന് തെളിഞ്ഞ അന്തരീക്ഷത്തിൽ തുടക്കം. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആദ്യഘട്ടമാണ് ET മുഹമ്മദ് ബഷീർ MP ഉദ്ഘാടനം ചെയ്തത്. താനൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് നിയുക്ത MLA വി അബ്ദുറഹിമാൻ. താനൂരിൽ സമഗ്ര വികസനം നടപ്പിലാക്കുമെന്നും MLA. സംസ്ഥാന മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ മികച്ച വിജയം നേടി പുറത്തൂർ സ്വദേശി ശ്രീഹരി ദിലീപ്. നാടിന് അഭിമാനമായി. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.